ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും ചരിത്രം, പാരമ്പര്യം, പുരാണം, സംസ്കാരം എന്നിവയുടെ അവിഭാജ്യ ഘടകമാണ് പണ്ട് മുതൽക്കേ ആനകൾ. എന്നാൽ പല കാരണങ്ങളാൽ ഒറ്റപ്പെടലിൻ്റെ അവസ്ഥ ഈ ഗജവീരന്മാരും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇത്തരം ദുരന്തങ്ങൾ നേരിടേണ്ടി വന്ന ആനകൾക്ക് ഒരഭയവും അഭിമാനവുമായി തീർന്നിരിക്കുന്നു സർക്കാരിൻ്റെ കോട്ടൂരിലുള്ള ആന പുനരധിവാസ കേന്ദ്രം. നെയ്യാർ റിസർവോയറിലെ വെള്ളവും ഈർപ്പമുള്ള ഇലവൊഴിയും വനവും പുൽമേടുകളും കൊണ്ട് ചുറ്റപ്പെട്ട് 56 ഹെക്ടറിൽ കോട്ടൂരിലുള്ള ആന പുനരധിവാസ കേന്ദ്രം വ്യാപിച്ചു കിടക്കുന്നു. 2008 ഔദ്യോഗികമായി ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഒരേ സമയം 30 ആനകളെ ഈ സുഖപ്രദമായ മേഖലയ്ക്കുള്ളിൽ പാർപ്പിക്കാനും വിദഗ്ധ സംഘത്തിന് പരിപാലിക്കാനും കഴിയുന്നു. ഏതെങ്കിലും സാഹചര്യങ്ങളാൽ ഒറ്റപ്പെട്ടു പോകുന്ന ആനകൾ, അതായത് കാടുകളിൽ തുടർന്ന് ജീവിക്കുവാൻ സാധ്യത കുറവുകളുള്ള ആനകളാണ് ഇവിടെ പരിപാലിക്കപ്പെടുന്നത്. പ്രധാനമായും ജനിക്കുമ്പോൾ തന്നെ രോഗങ്ങൾ മൂലം ആനക്കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുന്ന ആനക്കുട്ടികൾ, കർഷകരുടെ കൃഷിയിടങ്ങളിൽ നിന്നും ആട്ടിയോടിക്കപ്പെടുമ്പോൾ കൂട്ടം തെറ്റിപ്പോകുന്ന ആനകൾ, നിയമപരമല്ലാത്ത മാർഗത്തിൽ ആനയെ കൈവശം വെക്കുന്നവരിൽ നിന്നും കോടതി ഉത്തരവിനെ തുടർന്ന് എത്തിക്കുന്ന ആനകൾ, നിയമപ്രകാരം 65 വയസ്സിന് ശേഷം റിട്ടയർമെന്റ് കാറ്റഗറിയിൽപ്പെടുന്ന ആനകൾ, അങ്ങനെ പല സാഹചര്യത്തിലുള്ള ആനകളാണ് ഇവിടെ എത്തപ്പെടുന്നത്. കോട്ടൂർ ആന പരിശീലന കേന്ദ്രത്തിൽ വിദ്യാർത്ഥികളെ ആനകളെ നേരിട്ടറിയുന്നതിനും
അവരുടെ ഭക്ഷണ രീതിയും അവരുടെ പെരുമാറ്റ രീതിയൊക്കെ മനസ്സിലാക്കുന്നതിനുള്ള നല്ലൊരു ലെക്ചർ ക്ലാസ്സും അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ആനകളെ നേരിട്ട് കാണുന്നതിനും അവയെ കുളിപ്പിക്കുന്ന രീതിയും ഭക്ഷണം കൊടുക്കുന്ന രീതിയൊക്കെയും മനസ്സിലാക്കുന്നതിനൊക്കെ വളരെയധികം നല്ല രീതിയിൽ സാധിച്ചിട്ടുണ്ട്. It's very cool, calm and composed area, and the kind of greeneries and the facilities over here are really very good. ഒരുപാട് ആനകളെ കണ്ടു. അതിനെക്കുറിച്ച് പല ടൈപ്സ് ആണ്, അവരുടെ സ്വഭാവം എങ്ങനെയാണ്, അവരേത് ഇനത്തിൽപ്പെട്ടതാണ്, അവരുടെ വെറൈറ്റീസ് എങ്ങനെയാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് കാണാൻ പറ്റി. സീറോ പ്ലാസ്റ്റിക് അതൊരു വലിയ കാര്യമാണ്. അതുപോലെ തന്നെ പ്രകൃതിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി കാട്ടിലൂടെയുള്ള ട്രക്കിംഗ് അത് കുട്ടികൾക്ക് വളരെ പ്രയോജനകരം ചെയ്തിട്ടുണ്ട്. ഇത് സംഘടിപ്പിക്കുന്ന കേരള വനംവകുപ്പിന് വളരെയധികം അഭിനന്ദനം അറിയിക്കുന്നത് തന്നെയാണ്. This is the first place where you get to see orphaned elephants, and it's a very nice thing what the wildlife department is doing. കണ്ണിന് കുളിർമ തരുന്ന രീതിയിൽ ആനകളെ കാണാൻ കഴിഞ്ഞു. ആനയുടെ റാലി, വാലെ പിടിച്ച് ഓരോ നടക്കുന്ന അനുസരണയോടുകൂടി നടക്കുന്നതും പിന്നെ ഫീഡ് ചെയ്യുന്നതും ഈവൻ അവരുടെ ബാത്തിങ്ങും ഒക്കെ വളരെ ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്കിവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആനയുടെ പരേഡാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അത് കാണുന്നത്. ഏറ്റവും വലിയ ഫ്രണ്ടിൽ അടുത്ത കുഞ്ഞാന, അതിൻ്റെ പിറകില് അതിനേക്കാൾ കുഞ്ഞാന, അടുത്ത പിറകില് അതിനേക്കാളും കുഞ്ഞാന, അങ്ങനെ അങ്ങനെ അങ്ങനെ.